ഹായ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് നിങ്ങൾ എയർ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, അതായത് ഒന്ന് രണ്ട് തവണ ചെയ്തവർക്ക് അത് ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ എന്തൊക്കെ കരുതലുകൾ എടുക്കണം എന്നുള്ള വീഡിയോയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് തന്നെ നോട്ടിഫിക്കേഷൻ്റെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ കാണാൻ പറ്റും, എൻ്റെ ചാനലിൽ വന്നിട്ട് സെർച്ച് ചെയ്യേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എയർ ട്രാവൽ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ്. ഞങ്ങൾ എയർ ട്രാവൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ടെൻഷൻ കൂടുതലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടാളും, അതായത് ഹസ്ബൻഡ് ഞാനും ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നത്, പിന്നെ കുട്ടിയും ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്യുക, യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടിക്ക് പ്രത്യേകിച്ച് ഐഡൻറ്റി കാർഡൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മാസമായപ്പോൾ ആധാർ കാർഡ് എടുത്ത് എടുക്കണമെന്ന് പോയില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, കുട്ടി ഇരുന്നിട്ട് കണ്ണ് ഫോക്കസ് ചെയ്താലാണ് കുട്ടിക്ക് ഐഡൻറ്റി, അതായത് ആധാർ കാർഡൊക്കെ ഉള്ള ഐഡൻറ്റി കാർഡ് കിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഈ റെറ്റിനയുടെയൊക്കെ മാപ്പിംഗ് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അതുകൊണ്ട് അതൊന്നും പറ്റില്ല. അപ്പോൾ എയർ ട്രാവൽ ചെയ്യുമ്പോൾ അവരുടെ ഐഡൻറ്റി കാർഡ് എന്തായിരിക്കും? അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് അവരുടെ ഐഡൻറ്റി പ്രൂഫ്. അപ്പോൾ അത് വയ്ക്കാൻ മറക്കരുത്. പിന്നെ ഓവർസീസിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ, ഞങ്ങൾ ഓവർസീസിലല്ല പോയത്, ഞങ്ങൾ ഗുജറാത്തിലായ കാരണം കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ നാട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഓവർസീസിൽ ട്രാവൽ ചെയ്യണവരൊക്കെ ആണെങ്കിൽ പാസ്പോർട്ട് വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതെടുത്ത് വയ്ക്കാൻ മറക്കരുത്. പിന്നെ മെയിൻലി ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും അതുപോലെ ലാൻഡ് ചെയ്യുമ്പോൾ കുട്ടിക്ക് ചെവിക്ക് വേദന ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് ഒരു പ്രാവശ്യം, ഇതിന് മുന്നേ വാക്സിനേഷനൊക്കെ ഉണ്ടാവുമല്ലോ, എന്താ വെച്ചാൽ ഞങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നു ഈ ട്രാവൽ. അതായത് ഞങ്ങളൊന്ന് രണ്ട് മാസം ഏകദേശം മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു വാക്സിനേഷൻ സമയത്ത്. അപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് എയർ ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രിക്കോഷൻ എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യമേ അങ്ങനെയൊന്നുമില്ല, ഇത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഫീഡിങ് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു ഇനിയിപ്പോൾ ആ സമയത്ത് വിഷമില്ലെങ്കിൽ എന്തായിരിക്കും ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കണ്ടു ഈ സ്പെസിഫയർ വച്ചിട്ട് കുട്ടിക്ക് വായന കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ സക്ക് ചെയ്തുകൊണ്ടിരിക്കും കുട്ടിയിൽ. അപ്പോൾ ഞങ്ങൾ സ്പെസിഫയർ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് റിസർച്ചൊക്കെ ചെയ്തിട്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ഫീഡ്, ആ സമയത്ത് ഫോർമുല, അതായത് ഞാൻ ബ്രസ്റ്റ് മിൽക്ക് ഫോർമുല കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് കുറവായിരുന്നു എന്നുള്ളത്. ബോട്ടിലും ഞങ്ങൾ മെയിൻലി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും അതുപോലെ ലാൻഡ് ചെയ്യുമ്പോഴും കുട്ടിയുടെ എന്താ പറയുക, മുഖം അങ്ങനെ ഇങ്ങനെ സക്ക് ചെയ്തുകൊണ്ടിരിക്കണം കുട്ടി. അപ്പോൾ എന്താ ഈ ഇയറിൽ വരുന്ന പ്രഷറിന് എന്താ പ്രഷർ ചേഞ്ചസൊക്കെ ഉണ്ടാവില്ലേ, അതിനൊരു വ്യത്യാസം കിട്ടും. അതുകൊണ്ട് കുട്ടിക്ക് ചെവിക്ക് വേദന കുറവാണെന്നാണ് ഈ സക്ക് ചെയ്യണോണ്ടുള്ള ഒരു ഗുണമായിട്ട് പറയണത്. അപ്പോൾ ഞങ്ങൾ സ്പെസിഫയർ വയ്ക്കുക, അല്ലെങ്കിൽ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, അല്ലെങ്കിൽ തന്നെ ഫോർമുല ഫീഡ് ആണെങ്കിൽ ബോട്ടിൽ വയ്ക്കുക, അതാണ് രണ്ടാമത്തെ കാര്യം. അതായത് കുട്ടി ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സ്പെസിഫയർ സക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതാണ് കുട്ടിക്ക് ചെവി വേദന കുറവ്ക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സും അതുപോലെ തന്നെ മെയിൻലി നിങ്ങൾ എവിടെ നോക്കിയാലും കാണാവുന്ന ഒരു കാര്യമാണ് ഇത്. പിന്നെ നിങ്ങളുടെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, മെയിനായിട്ടുള്ളത് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കുട്ടിക്ക് പറഞ്ഞാൽ പനി പോലെയുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്ന് വരുന്നൊന്നുമില്ല, പക്ഷെ വയ്ക്കുക, മരുന്ന് വയ്ക്കുക. കുട്ടിക്ക് പനിയുള്ളവരൊക്കെ ആണെങ്കിൽ മരുന്ന്, അതിൻ്റേതായ മരുന്നുകൾ വയ്ക്കുക. പിന്നെ എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ഒരു സാധനമാണ് കോളിക് എന്ന് പറയുന്നത്, അതായത് ഗ്യാസ്ട്രോൾ എപ്പോഴും വേണമെങ്കിലും വരാം. അതായത് നമ്മളിപ്പോൾ ചെക്കിൻ ചെയ്യണ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പറ്റിയ പദ്ധതിയാണ് ചെക്കിൻ ചെയ്യണ സമയത്ത് കുട്ടിക്ക് ചിലപ്പോൾ എന്താ വിശന്ന് ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ആ സമയത്ത് കുട്ടിക്ക് പാലൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലുണ്ടല്ലോ, ചിലപ്പോൾ ഗ്യാസ് അടിച്ചു കയറും ആ സമയത്ത്. അപ്പോൾ കോളിക്കിൻ്റെ മെഡിസിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഥവാ ഗ്യാസ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോളിക്കിൻ്റെ മരുന്ന് കൊടുക്കുക, പെട്ടെന്ന് കൊടുക്കുക. അഥവാ നിങ്ങളുടെ കയ്യിൽ മരുന്ന് ഇല്ലെങ്കിൽ തന്നെ കാബിൻ ക്രൂവിനോട് പറയുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അവരുടെ കയ്യിൽ ഒരുവിധം ഒട്ടുമിക്ക മരുന്നുകളും കുട്ടികൾക്ക്, അതായത് എല്ലാവരുടെയും ഫസ്റ്റ് എയ്ഡിൻ്റെ എല്ലാ മരുന്നുകളും മിക്കവാറും അവരിൽ ഉണ്ടാവും. നിങ്ങൾ വയ്ക്കുക, അത് കാബിൻ ക്രൂവിലുണ്ടെന്നുള്ളത് സെക്കൻഡ് സ്റ്റെപ്പാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ആ മരുന്നുകളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷനും നിങ്ങളോടൊപ്പം തന്നെ വയ്ക്കുക. ഓക്കെ, പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കുട്ടിക്ക് ഉള്ള ഒരു ബാഗ് ക്യാരി ചെയ്യുമ്പോൾ അതിലെന്തൊക്കെ വേണമെന്നുള്ളതാണ് വേറൊരു കാര്യം. ഡയപ്പേഴ്സ് ഏറ്റവും മെയിനായുള്ളൊരു കാര്യമാണ് അല്ലേ. ഇപ്പോൾ എന്താ പറയുക, ചില കുട്ടികൾ കൂടുതലായിട്ട് യൂറിനേറ്റ് ചെയ്യുമ്പോൾ ചിലവർ കുറവാണ് ചെയ്യുള്ളൂ, എന്നാലും നമുക്ക് ഡയപ്പർ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെക്കിൻ ചെയ്യുന്നതിന് മുന്നേ എയർപോർട്ടിൽ തന്നെ
അതായത് നമ്മൾ വീട്ടിൽ നിന്ന് എയർപോർട്ടിൽ പോകുമ്പോൾ എന്തായാലും ഡയപ്പർ വെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഡയപ്പർ നമ്മൾ എയർപോർട്ടിൽ തന്നെ വെച്ച് ഒരെണ്ണം ചേഞ്ച് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ പിന്നെ പ്ലെയിനിൽ കയറിയിട്ട് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനേക്കാളും ബെറ്റർ നമ്മൾ എയർപോർട്ടിലെ വാഷ്റൂമിൽ പോയിട്ട് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് ബെറ്ററാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പ്ലെയിനിലും ചെയ്യാം. അതായത് ഷോർട്ട്, ഞങ്ങളുടെ ഭയങ്കര ഷോർട്ട് ഇതായിരുന്നു, 2 മണിക്കൂറിൻ്റെ ട്രാവൽ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പോകുമ്പോൾ വേണ്ടി വന്നിട്ട് വരുമ്പോൾ എന്താ പറയുക പൂപ്പ് ചെയ്ത കാരണം ഭാവിയുടെ പ്രാവശ്യം ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റിൽ തന്നെ കുട്ടികൾക്ക് ഡയപ്പർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ടേബിളുണ്ട്. അതായത് നമ്മൾ വാഷ്റൂമിൽ ഒരു ടോയ്ലറ്റിന് മുകളിലായിട്ട് ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കുട്ടീനെ കിടത്തിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക അത് എല്ലാ കുറേ കുട്ടികൾ കിടക്കണതായ കാരണം നമ്മുടെ കയ്യിലൊരു വെറ്റ് ടിഷ്യൂ കൂടി വെക്കണം. കുട്ടീനെ ഡയപ്പർ ചെയ്തതിന് ശേഷം കുട്ടീനെ ക്ലീൻ ആക്കാനും അതുപോലെ തന്നെ ആ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്ന ടേബിൾ നിങ്ങൾക്കൊന്ന് ക്ലീൻ ആക്കാനും ഇത് നല്ലതാണ്, ഈ വെറ്റ് ടിഷ്യൂ വെക്കണത്. അപ്പോൾ വെറ്റ് ടിഷ്യൂ കൊണ്ട് ആ ഡയപ്പറിൻ്റെ ചേഞ്ച് ചെയ്യുന്ന ടേബിൾ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കുട്ടീനെ വയ്ക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഡയപ്പർ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഡയപ്പറാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം ഈ എയർ ട്രാവൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരെണ്ണം മാത്രമല്ല, കുറച്ചധികം വയ്ക്കാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടി പ്ലെയിനിൽ പോകുമ്പോൾ, അതായത് നോർമൽ നമ്മൾ വീട്ടിലിരിക്കുന്ന പോലെയല്ലല്ലോ, ചിലപ്പോൾ കുട്ടിക്ക് പ്രഷർ അല്ലെങ്കിൽ പ്രഷർ വ്യത്യാസം കൊണ്ടാവാം പ്ലെയിനിലത്തെ. അതുപോലെ തന്നെ പേടിച്ചിട്ട് ചിലർ കൂടുതൽ എന്താ പറയുക കൂടുതൽ ആൾക്കാരെ കാണുമ്പോൾ കരഞ്ഞിട്ട് കൂടുതൽ പൂപ്പ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരെണ്ണമല്ല, ഒന്ന് രണ്ടെണ്ണം കൂടുതൽ വയ്ക്കുക. അതുപോലെ തന്നെ കുട്ടിയുടെ ഒരു ജോഡി രണ്ട് ജോഡി ഡ്രസ്സും അതുപോലെ നിങ്ങളുടെ ബാഗിൽ വയ്ക്കുക. അഥവാ ഡേർട്ടി ആവുകയാണെങ്കിൽ, അതായത് നമ്മൾ ചിലപ്പോൾ കുട്ടിയെ വോമിറ്റ് ചെയ്യാം, സ്പിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വാഷ്റൂമൊക്കെ അധികമായിട്ട് സ്മെല്ല് വരാണെങ്കിലോ, എന്തായാലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കുട്ടിയുടെ ഒരു ഡ്രസ്സും അതിൽ വയ്ക്കാം. പിന്നെ ഞാൻ ഇതിൽ പറഞ്ഞ ഇതിനിടയ്ക്ക് പറഞ്ഞതാണ് ഇപ്പം എന്താ പറഞ്ഞത്, ഡയപ്പർ, വെറ്റ് ടിഷ്യൂസ്, അതുപോലെ തന്നെ ഒരു ജോഡി ക്ലോത്ത് കുട്ടിയുടെ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കണവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ക്യാരി ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ അഥവാ ഫോർമുല ഫീഡ് കൊടുക്കണവരാണെങ്കിൽ ആദ്യം തന്നെ ഫോർമുല ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഫോർമുല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ക്യാരി ചെയ്യുക. അതായത് ഞാൻ മുന്നേ കാണിച്ചിരുന്നു ഫോർമുല ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അല്ലേ. അപ്പോൾ മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്ക്കാണ് ഞാൻ പറയുന്നത്. മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്കിലാണ് ഞാനത് വെള്ളം ഒഴിച്ചു വയ്ക്കേണ്ടായിരുന്നത്, അതായത് വോം വാട്ടർ. അതുപോലത്തെ വെള്ളം ക്യാരി ചെയ്യുക, അതുപോലെ തന്നെ പൗഡറും നിങ്ങൾ ക്യാരി ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് മിൽക്ക് ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ മുന്നേ ഉണ്ടാക്കി വെക്കണതല്ല നല്ല മെത്തേഡ്. എന്താ അത് സ്പോയിലാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ കുട്ടി വിശക്കുന്നു തോന്നുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് പാലുണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾ, ഞങ്ങളുടെ മോൻ്റെ വീനിങ് ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്, പക്ഷേ വീനിങ് ആയിട്ടുള്ള വീനിങ് ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫുഡുകളാണ് കൊടുക്കുക. അല്ലാതെ ഞങ്ങൾ ഇപ്പോൾ എയർ ട്രാവല് പോവാണ് അപ്പോൾ ആ സമയത്ത് എന്താ കൊടുക്കേണ്ടതെന്ന് വേറെ ആൾക്കാരോട് ചോദിച്ചിട്ടും നിങ്ങളുടെ കുട്ടിക്ക് പുതിയതായിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ എന്താണോ കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ കുട്ടിക്ക് സൂട്ടായിട്ടുള്ള ഫ്രൂട്ടോ അതുപോലെ തന്നെ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയണ്ടാവല്ലോ നിങ്ങളുടെ കുട്ടികൾക്ക് എന്താ കൊടുക്കേണ്ടതെന്ന്. അങ്ങനത്തെ ഫുഡ് കുട്ടിക്ക് കൊടുക്കുക. അല്ല അത് അതുപോലെ തന്നെ ട്രാവൽ ഫുഡായിരിക്കണം. അതായത് ഉണ്ടാക്കാൻ പറ്റാത്ത കുറുക്കോ എന്നു വെച്ചാൽ ഗോതമ്പ് കുറുക്ക്, കായ കുറുക്ക്, അങ്ങനത്തെ പോലത്തെ കുറുക്കൊന്നും എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇൻസ്റ്റൻ്റായാലും ഉണ്ടാക്കാൻ പറ്റണ ഫുഡുകൾ എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ സെറലാക്ക് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസസ് അങ്ങനെ എന്തെങ്കിലും കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് കൊടുക്കാം. ഒരു എക്സ്പെരിമെൻറ്റും ട്രാവലിൻ്റെ ഉള്ളിൽ ചെയ്യാണ്ടിരിക്കുക ഫുഡിൻ്റെ കാര്യത്തിലും. അതുപോലെ തന്നെ പെസിഫയർ നിങ്ങളുടെ ബാഗിൽ വെക്കുക. പെസിഫയർ എന്ന് പറഞ്ഞാൽ നോർമൽ കുട്ടികൾ ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വയ്ക്കണം കണ്ടിട്ട്, പക്ഷെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇതിനെ ഓർഡർ ചെയ്തതാണ് പെസിഫയർ എന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ യൂസ് ടു അല്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ പാല് പോകുമ്പോൾ ഞങ്ങൾ പാല് കുടിക്കണമായിരുന്നു, പക്ഷെ വരുമ്പോൾ അവന് വലിയ വിശപ്പൊന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത് വെച്ച് കൊടുക്കണമെങ്കിൽ അവനൊരു പുതിയ സാധനം കിട്ടിയ പോലെ ഇങ്ങനെ എന്താ പറയുക ഇത് സക്ക് ചെയ്തുകൊണ്ട് ഇരുന്നു എന്ന് മാത്രം. നമുക്ക് മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുട്ടിക്ക് വിശക്കണില്ല, പാല് കുടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സക്ക് ചെയ്യും. കുറച്ച് നേരമൊക്കെ സക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് കുറേ നേരം സക്ക് ചെയ്യുന്നൊന്നുമല്ല, കുറച്ച് നേരം നിങ്ങൾക്ക് എന്താ പറയുക ആ ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ്ങിന് ടൈമിൽ നിങ്ങൾക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടി എന്താ പറയുക കുട്ടീനെ
ഒരു സ്ഥലത്ത് തന്നെ ഇരുത്താന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ എന്താ, കുട്ടി ബോറടിക്കാണ്ടിരിക്കാനോ അല്ലെങ്കിൽ കരയാണ്ടിരിക്കാനോ ഒക്കെ നിങ്ങൾ കുട്ടിക്ക് ഇഷ്ടമുള്ള ടോയ്സ് നിങ്ങൾ ക്യാരി ചെയ്യും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അവർക്ക് കാണാൻ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ, അതായത് കിലുക്കണ സാധനങ്ങളൊക്കെ മറ്റുള്ള പാസഞ്ചേഴ്സിന് ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്താ പറയുക, അവർ വായിലിടാൻ, അതായത് ടീച്ചറിൻ്റെ പോലത്തെ ചില ടോയ്സൊക്കെ വരുന്നില്ലേ, അതുപോലത്തെ ചില ടോയ്സൊക്കെ ക്യാരി ചെയ്യുക. അവർക്ക് ബ്രൈറ്റ് കളേഴ്സുള്ള, അവർക്ക് കാണാൻ ഇഷ്ടമുള്ള ടോയ്സ്, അതുപോലെ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും പസിൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമൊക്കെ ആണെങ്കിൽ അതുപോലത്തെ ടോയ്സ് ക്യാരി ചെയ്യാം. മറ്റുള്ള പാസഞ്ചേഴ്സിന് എന്താ പറയുക, ഡിസ്റ്റർബ് ആവുന്ന തരത്തിലുള്ള റാറ്റിൽസ് അങ്ങനെയുള്ളതൊന്നും ക്യാരി ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ ട്രാവലിൻ്റെ ടൈമിൽ ഞങ്ങൾ എന്താ പറയുക, ലേൺ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിൻ്റെ ടൈമിലൊക്കെ കുട്ടി കരയാണെന്നുണ്ട്, വാച്ച് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, മുന്നേ ചെയ്യണം. അതായത് നിങ്ങൾ ലൈനിൽ നിൽക്കാണ്ട് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവർ കടത്തി വിടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക അവരോട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ, എന്താ പറയുക, കുട്ടി കുറച്ച് റെസ്റ്റ്ലെസ് ആയിരിക്കും. അതായത് എപ്പോഴും അവർ സ്ഥലത്ത് തന്നെ ഇരിക്കുമ്പോൾ അവർക്ക് ബോറടിക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ വിൻഡോ സീറ്റ്, അതായത് മൂന്ന് സീറ്റായിരുന്നു ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിൻഡോ സീറ്റ് മുന്നേ എന്താ പറയുക, അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, വേണ്ടായിരുന്നു എന്ന് തോന്നി. പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായില്ലേ, വരുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫ്ലൈറ്റ് അവൻ്റെ ഉറങ്ങണ സമയത്തല്ലായിരുന്നു. അപ്പോൾ അവനെന്താ കുറച്ച് ബോറടിച്ചു, അങ്ങനെ എന്താ പറയുക, കുറച്ച് കരച്ചിലൊക്കെ ആയി. അപ്പോൾ ഹസ്ബൻഡിന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നടക്കേണ്ടി വന്നു. അപ്പോൾ എന്താ പറയുക, വിൻഡോ സീറ്റിലാണെങ്കിൽ നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആളോട് അയ്യോ ഞങ്ങളൊന്ന് പോട്ടെ, കുട്ടീനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്തായാലും അയാൾക്കും കൂടി എണീക്കേണ്ടി വരും. അപ്പോൾ ബെറ്റർ എന്ന് തോന്നുന്നത് വിൻഡോ സീറ്റിൽ എടുക്കാതെ മറ്റ് രണ്ട് സീറ്റുകളാണ് എടുക്കാമെന്നാണ് എനിക്ക് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ഒപ്പീനിയൻ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്യാരിക്കോട്ടാണ്. ഞങ്ങൾക്ക് ഏറ്റവും, അതായത് വാവ് ജനിച്ച പിന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ക്യാരിക്കോട്ടാണ്. ക്യാരിക്കോട്ട് എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും, കുട്ടീനെ ക്യാരി ചെയ്യാൻ, അതായത് ഒരു കൊട്ട പോലത്തെ ഒരു സാധനമാണ്, അതിന് കുട്ടീനെയൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, കുട്ടിക്ക് ഉറക്കം വരാണെങ്കിൽ നമ്മുടെ കയ്യിൽ എങ്ങനെ കിടത്തിയിട്ട് എത്ര നേരം നിങ്ങളിരിക്കും. ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ രണ്ടേകാല് മണിക്കൂർ അങ്ങനെ ആയിരുന്നു. കുട്ടി ഒരു മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ കിടത്തി ഉറങ്ങാന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കംഫർട്ടബിൾ അല്ല, നമുക്ക് കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഇവനായാലും ഉറങ്ങിയപ്പോൾ ഹസ്ബൻഡിൻ്റെ മടിയിൽ ക്യാരിക്കോട്ട് വെച്ചിട്ട് വാവ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങാണ് ചെയ്തത്. അത് ഭയങ്കര കംഫർട്ടബിളാണ്. വേറെ കുട്ടികളെ കൂടെ ട്രാവൽ ചെയ്യുന്നവർ തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾ എന്തൊരു സുഖത്തിലല്ലേ നിങ്ങൾ മോഹം കിടന്ന് ഉറങ്ങണേന്ന്. അത്രയും നല്ലൊരു സാധനമാണ്. ഇല്ലാത്തവർ, ഇപ്പോൾ കുട്ടി ജനിക്കാൻ പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടി ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായ ആൾക്കാരാണെങ്കിൽ അത് വാങ്ങിക്കുക. ഇപ്പോൾ കാറിൽ പോവുകയാണെങ്കിലും അതെ, നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിലും അതെ, പ്ലെയിനിൽ പോകുകയാണെങ്കിലും അതെ, ഓട്ടോയിൽ പോവുകയാണെങ്കിലും അതെ, എല്ലാത്തിനും അത് സുഖമായിട്ട് കുട്ടീനെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ക്യാരിക്കോട്ട്. നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്രാം അല്ലെങ്കിൽ സ്ട്രോളറും അതെ, നിങ്ങൾക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിൽ വരെ ഒക്കെ കൊണ്ടുപോകാം, പ്ലെയിനിൻ്റെ അവിടെ വരെ കൊണ്ടുപോകാം. പക്ഷേ പ്ലെയിനിൻ്റെ ഉള്ളിലേക്ക് അത് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ക്യാരിക്കോട്ട് എന്ന് പറഞ്ഞ ഒരു സാധനം ക്യാരി ചെയ്യാണ് പ്രാമിനേക്കാളും കൂടുതൽ യൂസ്ഫുൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് പോയിൻറ്റ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എല്ലാവരും ചാനൽ, അതായത് എൻ്റെ ചാനൽ കേരള മോം ആൻഡ് ബേബി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ പ്രസ് ചെയ്തിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുത്തുക. അപ്പോൾ എൻ്റെ ഞാൻ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നതായിരിക്കും. പ്ലീസ് സപ്പോർട്ട് മീ ആൻഡ് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.